പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതാ കടലാസ് കൊണ്ട് ഭംഗിയുള്ളൊരു പക്ഷി. ഇതിനായി വേണ്ടത് ചതുരാകൃതിയിലുള്ളൊരു പേപ്പർ, ഒരു സ്കെച്ച് പെൻ, പിന്നെ ഒരു കത്രിക. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു പക്ഷിയാണിത്. ആദ്യം ചതുരാകൃതിയിലുള്ള പേപ്പർ എടുത്ത് അത് ഡയഗനലി ഇതുപോലെ മടക്കണം. കുറച്ച് കട്ടിയുള്ള പേപ്പർ ആയിരിക്കണം. അത് കഴിഞ്ഞ് ഒരു സ്കെച്ച് പെൻ ഉപയോഗിച്ച് ഇതുപോലെയുള്ള മാർക്കിങ്ങുകൾ അതിലുണ്ടാക്കണം. അതിനുശേഷം അടുത്തതായി ചെയ്യേണ്ടത് പക്ഷിയുടെ വാലിനായി ഒരു കത്രിക എടുത്ത് നമ്മൾ നേരത്തെ വരച്ച ഭാഗത്തിലൂടെ കത്രിക ഉപയോഗിച്ച് ഇങ്ങനെ ആ വരയിലൂടെ മുറിക്കണം. ഇതാ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ. അത് കഴിഞ്ഞ് അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ വരച്ച ബാക്കി 2 വരകളിലൂടെ പേപ്പർ മടക്കണം. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒന്നാണിത്. നോക്കൂ, ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം ഇനി അടുത്തതായി പക്ഷിയുടെ തലയാണ് നമ്മൾക്ക് ഉണ്ടാക്കേണ്ടത്. അതിനായി നമ്മൾ നേരത്തെ വരച്ച വരയിലൂടെ ഇങ്ങനെ മുറിക്കണം. ഇനി നമ്മൾക്ക് പേപ്പർ തുറക്കാം. തുറന്നതിന് ശേഷം ആ മടക്കിലൂടെ കടലാസ് മടക്കി ത്രികോണാകൃതിയിൽ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ മടക്കിയതിന് ശേഷം പേപ്പർ തിരിച്ചു വെച്ച് കഴിഞ്ഞ് ഇങ്ങനെ വലിച്ചാൽ പക്ഷിയുടെ ചിറകുകൾ അനങ്ങുന്നത് നമുക്ക് കാണാം. ഇനി നമുക്ക് പക്ഷിയുടെ കണ്ണുകൾ വരയ്ക്കാം. ഇരുവശത്തും നമുക്ക് കണ്ണുകൾ വരയ്ക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ. അത് കഴിഞ്ഞ് നമ്മൾ താഴത്തെ ഭാഗം ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ പക്ഷിയുടെ ചിറകുകൾ അനങ്ങുന്നത് നമുക്ക് കാണാം. വളരെ ഭംഗിയുള്ള ഈ കടലാസ് പക്ഷി ഉണ്ടാക്കാൻ എന്ത് എളുപ്പമാണെന്ന് നോക്കൂ. ഇങ്ങനെ പല വർണ്ണങ്ങളിലുള്ള പക്ഷികൾ, പല സൈസിലുള്ള പക്ഷികൾ നമ്മൾക്ക് ചതുരാകൃത കഷ്ണത്തിലുള്ള പേപ്പർ ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്നതാണ്.